Hi students, welcome to today's chemistry class, States of Matter. In this class, we will talk about kinetic molecular theory. Kinetic molecular theory explains the behavior of gases. Kinetic. You have kinetic Honda. And then kinetic in depth to move. Kinetic theory states that all particles of matter are in constant motion. Particles are matter le particles are constant motion lana parayana. Oru gas ne patti parayanengil avade particles are constant motion lana. Idana kinetic molecular theory katha nammal padikkunnathu. Namma class ilekku praveshikkam. Gas molecules are in constant random motion in a container. ഒരു ഗ്യാസിനെ പറ്റി പറയുകയാണെങ്കിൽ അതിന് അത് ഗ്യാസ് നിർമ്മിച്ചിരിക്കുന്നത് പാർട്ടിക്കിൾസ് കൊണ്ട് അല്ലേ. ആ പാർട്ടിക്കിൾസിനെ നമ്മൾ മോളിക്യൂൾസ് എന്ന് പറയുന്നു. ഗ്യാസ് മോളിക്യൂൾസ് ആർ ഇൻ കോൺസ്റ്റന്റ് റാൻഡം മോഷൻ ഇൻ എ കണ്ടെയ്നർ. ഇപ്പൊ നമ്മൾ ഇവിടെ കാണുന്നത് ഒരു കണ്ടെയ്നറിനകത്ത് ഒരു ഗ്യാസിനെയാണ്. ആ ഗ്യാസ് മോളിക്യൂൾസ് നമ്മളൊരു പാർട്ടിക്കിൾസ് ആയിട്ട് ഈ റെഡ് ഡോട്ട് വെച്ച് കാണിക്കുന്നു. അത് റാൻഡം മോഷനിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. Molecules create pressure. These molecules pressure on pressure. How? Through collisions with the walls of the container. These molecules, this container ne walls ne tendu idikkunu. Idikkum bol avade endu undavunu pressure undavunu. Molecules create pressure through collisions with the walls of the container. Pressure ennu paranjal endana? Pressure is a force per unit area. Pressure is a force per unit area aanu. Pressure equation P that is equal to force by area. Pressure that is equal to force by area. Relationship between pressure and number of moles. Amount. Pressure is the force exerted on the walls of the container during a collision. Collision is molecules. Pressure is the force exerted on the walls of the container during a collision. An increase in the number of particles, number of molecules increase the frequency of collision with the walls. Collision kudunu. Number of particles kudumbol, collisions kudunu. Therefore, pressure increases as number of particles increases. Number of particles kudunansiricha, pressure kudunu. Oru closed container nate pressure change ചെയ്യുന്നു. എപ്പോഴാണെന്ന് വെച്ചാൽ ഇഫ് ടെമ്പറേച്ചർ ചേഞ്ചസ്, അതിന്റെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ പ്രഷറിന് വ്യത്യാസം വരുന്നു. അതുപോലെ ആ കണ്ടെയ്നറിനകത്ത് നമ്പർ ഓഫ് മോളിക്യൂൾസിന് ഇൻക്രീസ് ഓർ ഡിക്രീസ് സംഭവിക്കുമ്പോൾ അതിന്റെ പ്രഷറിന് വ്യത്യാസം വരുന്നു. അതുപോലെ പ്രഷർ വോളിയം ചേഞ്ച് ചെയ്യുമ്പോൾ പ്രഷറിന് വ്യത്യാസം വരുന്നു. പല ടൈപ്പിൽ പ്രഷറിന് ഒരു കണ്ടെയ്നറിനകത്ത് ഉള്ള ഗ്യാസ് മോളിക്യൂളിന് വ്യത്യാസം വരുന്നു. ടെമ്പറേച്ചർ ചെയ്യുമ്പോൾ നമ്പർ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ അതുപോലെ നമ്പർ ഓഫ് മോളിക്യൂൾ ഇൻക്രീസസ് ഓർ ഡിക്രീസസ് അതുപോലെ വോളിയം ചേഞ്ചസ് ഇതൊക്കെ പ്രഷറിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. ടെമ്പറേച്ചർ, നമ്പർ ഓഫ് മോളിക്യൂൾസ്, വോളിയം. നമുക്ക് കൈനറ്റിക് മോളിക്യുലർ തിയറിയുടെ പോസ്റ്റുലേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പം കണ്ടു ഗ്യാസസ് ആർ കമ്പോസ്ഡ് ഓഫ് മെനി പാർട്ടിക്കിൾസ് ദാറ്റ് ബിഹേവ് ലൈക്ക് ഹാർഡ് സ്പെറിക്കൽ ഒബ്ജക്ട് ഇൻ എ സ്റ്റേറ്റ് constant random motion. Gas molecules are constant random motion. These particles move in a straight line until they collide with another particle or the walls of the container. These particles are straight line moving. Collide with one another particle or the walls of the container. That is the straight line particles. These particles, ഏതാണ് particles പറയുന്നത്? നമ്മുടെ gas molecules are much smaller than the distance between particles. Therefore, the volume of a gas is mostly empty space and the volume of gas molecule themselves is negligible. Gas molecule volume എന്ന് പറയുന്നത് ഒരു gas molecule volume total volume of gas ആയിട്ട് compare ചെയ്യുമ്പോൾ വളരെ negligible ആണ്. അതായത് കാര്യമാക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അന്നേരം ഇതാണ് നമ്മുടെ കൈനറ്റിക് മോളിക്യുലർ തിയറിക്കകത്ത് വോളിയത്തെ പറ്റി പറയുന്നത്. ഒരു ഗ്യാസ് മോളിക്യൂളിന്റെ വോളിയം എന്ന് പറയുന്നത് വളരെ നെഗ്ലിജിബിൾ ആണ് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ടോട്ടൽ വോളിയം ഓഫ് ദ ഗ്യാസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
postulate ആണ് there is no force of attraction between gas particle gas molecules ഒരു ഒരു ഗ്യാസിനകത്ത് എങ്ങനെ ഗ്യാസ് സംഭരിച്ചിരിക്കുന്ന അനേകം molecules ഉണ്ടാ ഈ molecules തമ്മിൽ യാതൊരു force of attraction ഉം ഇല്ലെന്നാണ് kinetic molecular theory കാത്ത് പറയുന്നത് അടുത്ത postulate ആണ് collision between gas particles or collision with the walls of the container are elastic ഇവര് തമ്മിൽ പാർട്ടിക്കിൾസ് തമ്മിൽ ഉള്ള കൊളീഷൻ അത് ഇലാസ്റ്റിക് ആണെന്ന് പറയുന്നത് ഇലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് നൺ ഓഫ് ദ എനർജി ഓഫ് ദ ഗ്യാസ് പാർട്ടിക്കിൾ ഈസ് ലോസ്റ്റ് ഇൻ എ കൊളീഷൻ നിങ്ങൾക്കറിയാം ഇലാസ്റ്റിക് ഇൻ നേച്ചർ എന്ന് പറഞ്ഞാൽ അവിടെ നൺ ഓഫ് ദ എനർജി ഓഫ് ദ ഗ്യാസ് പാർട്ടിക്കിൾ ഈസ് ലോസ്റ്റ് ഇൻ കൊളീഷൻ കൊളീഷൻ നടക്കുമ്പോൾ ഒരു എനർജി നഷ്ടപ്പെടുന്നില്ല ദ ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് എ കളക്ഷൻ ഓഫ് ഗ്യാസ് പാർട്ടിക്കിൾ ഈസ് ഡിപെൻഡ് ഓൺലി അപ്പോൺ ദ ടെമ്പറേച്ചർ ഓഫ് ദ ഗ്യാസ് ഇവിടെ ആവറേജ് കൈനറ്റിക് എനർജി വളരെ ഇമ്പോർട്ടന്റ് ആണ് കാരണം ഗ്യാസ് മോളിക്യൂൾ ഇങ്ങനെ റാൻഡം മോഷനില്ല അല്ലെ ആ മോഷനിലാകുമ്പം അതിന്റെ എനർജി തന്നെയാണ് കൈനറ്റിക് എനർജിയാണ് ആ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ചലിക്കുന്നതിന് ആവശ്യമായ എനർജി എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഓഫ് ദി ഗ്യാസുമായിട്ട് ഡിപെൻഡ് ആണ് ടെമ്പറേച്ചർ ഓഫ് ദി ഗ്യാസ് ദ ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് എ കളക്ഷൻ ഓഫ് എ ഗ്യാസ് പാർട്ടിക്കിൾ ഡിപെൻഡ്സ് ഓൺ ദ ടെമ്പറേച്ചർ ഓഫ് ദി ഗ്യാസ് ഓക്കെ ആവറേജ് കൈനറ്റിക് എനർജി ഇസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ടെമ്പറേച്ചർ ഓഫ് ദ ഗ്യാസ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൈനറ്റിക് തിയറിക്കകത്ത് കാണുന്നത് കൈനറ്റിക് എനർജി എനർജി ദാറ്റ് ഈസ് ഈക്വൽ ടു എനർജി ഇക്വേഷൻ എന്താണ് കൈനറ്റിക് എനർജിയുടെ ഹാഫ് എം വി സ്ക്വയർ വാട്ട് ഈസ് എം എം എന്ന് പറഞ്ഞാൽ മാസ് ഓഫ് ദ പാർട്ടിക്കിൾ വി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ദ എനർജി കൈനറ്റിക് എനർജി ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ടു ദ മാസ് ഓഫ് ദ ഒബ്ജക്ട് ആൻഡ് ടു സ്ക്വയർ ഓഫ് ഇറ്റ്സ് വെലോസിറ്റി സ്ക്വയർ ഓഫ് ഇറ്റ്സ് വെലോസിറ്റി പിന്നെ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ നമ്മൾ കാണാൻ പഠിക്കുകയാണ് ഹാഫ് ഇൻറ്റു എം വി സ്ക്വയർ ഓക്കെ കൈനറ്റിക് എനർജി ഓഫ് ദ മോളിക്യൂൾ half mv square. Kinetic molecular theory says that the average velocity of a gas molecule increases with the increasing temperature. Temperature കൂടുമ്പോൾ average velocity കൂടുന്നു. Temperature കൂടുമ്പോൾ average velocity കൂടുന്നു എന്നുള്ള കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വരണം. Since the average velocity of gas molecule increases with the increasing temperature, the number of collisions with the walls of the container increases as well. Temperature കൂടുമ്പോൾ average velocity കൂടുന്നു average velocity കൂടുമ്പോൾ അതായത് സ്പീഡില പോവുക എന്നിട്ട് അവിടെ കൊളീഷൻ കൂടുന്നു നടക്കുന്നു കൊളീഷൻ നമുക്കറിയാം ആക്സിഡന്റ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് സ്പീഡ് കൂടുന്നു അതുപോലെ തന്നെ നമ്പർ കൂടുമ്പോഴൊക്കെയാണ് ആക്സിഡന്റ് ഉണ്ടാകുന്നത് അല്ലേ നമ്മൾ റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത് ഒരു ഗ്യാസ് മോളിക്യൂളിനകത്ത് ടെമ്പറേച്ചർ കൂടുമ്പോൾ അതിന്റെ ആവറേജ് വെലോസിറ്റി കൂടുന്നു ആവറേജ് വെലോസിറ്റി കൂടുമ്പോൾ കൊളീഷന്റെ നിരക്കും കൂടുന്നു ദ കൈനറ്റിക് തിയറി ഓഫ് ഗ്യാസസ് ഡിറൈവ്സ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ മാക്രോസ്കോപ്പിക് പ്രോപ്പർട്ടീസ് ഓഫ് ഗ്യാസ് ഏതാണ് മാക്രോസ്കോപ്പിക് പ്രോപ്പർട്ടീസ് പ്രഷർ വോളിയം ആൻഡ് ടെമ്പറേച്ചർ ആൻഡ് ദ മൈക്രോസ്കോപ്പിക് ബിഹേവിയർ ഓഫ് ദ മോളിക്യൂൾസ് ഇൻ ദ ഗ്യാസ് ഇറ്റ് പ്രൊവൈഡ്സ് a microscopic definition of temperature as a measure of the average kinetic energy of the molecule in a gas temperature okkala relationship aanu parayunnathu assumptions in the kinetic theory of gases the gas is ideal maatrukaparamayulla gas the molecules do not interact with each other nammal ivide parnayirunnu kinetic theory kada particles thammile no force of attraction അങ്ങനെയാണെങ്കിൽ മോളിക്യൂൾസ് ഡു നോട്ട് ഇൻട്രാക്ട് വിത്ത് ഈച്ച് അതർ അങ്ങനെയുള്ള ഗ്യാസേ ഉള്ളൂ ഐഡിയൽ എന്ന് പറയത്തുള്ളൂ അതുപോലെ കൊളീഷൻ ഓഫ് ദ മോളിക്യൂൾസ് വിത്ത് ദ വോൾസ് ഓഫ് ദ വെസൽ ആർ ഇലാസ്റ്റിക് ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നോ എനർജി ഈസ് ലോസ് ഇൻ ദ കൊളീഷൻ ഇലാസ്റ്റിക് നേച്ചർ നോ എനർജി ലോസ്റ്റ് ഗ്യാസ് മോളിക്യൂൾസ് മൂവ് കോൺസ്റ്റന്റ്ലി ഇൻ റാൻഡം ഡയറക്ഷൻ വിത്ത് എ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് സ്പീഡ്സ് ഓവറോൾ ദേ ഹാവ് ആൻ ആവറേജ് വെലോസിറ്റി ദ ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് ദൈസ് gas particle is proportional to temperature ഇത്രയും important ആയിട്ടുള്ള കാര്യങ്ങളാണ് kinetic theory of gas നകത്ത് average kinetic energy is directly proportional to the temperature നമ്മൾ ഇവിടെ കാണുകയാണ് molecules do not interact with each other no energy is lost in the collision gas molecules are constant motion ലാണത് gas molecules നിൽക്കുന്നത് average kinetic energy is directly proportional to temperature The kinetic theory of gases only involves kinetic energy, no potential energy. This is why the collisions are elastic. Movie ayyondirikkunnathu kinetic energy parayunnathu. Adukondana elastic aanu parayunnathu. This will change when we talk about real gases as opposed to ideal gases.
ഇവിടെ ഒരു പുതിയ ടേം വരുവാണ് റിയൽ ഗ്യാസ്. ഇപ്പൊ നമ്മുടെ ഐഡിയൽ ഗ്യാസ് ഇങ്ങനെ ഇരിക്കണമെന്നാണ് പറയുന്നത് കൈനറ്റിക് മോളിക്കുലർ തിയറി അനുസരിച്ച്. പക്ഷേ എക്സ്പെരിമെന്റ് നടത്തുമ്പോൾ ഈ പിന്നെ ഈ ഐഡിയൽ ഗ്യാസിന്റെ, അതായത് നമ്മുടെ കൈനറ്റിക് മോളിക്കുലർ തിയറിയിൽ നിന്ന് വ്യത്യസ്തങ്ങളായ എക്സ്പെരിമെന്റ് റിസൾട്ട് കാണിക്കുന്നു. അങ്ങനെയുള്ള ഗ്യാസിനെയാണ് റിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. മോളിക്യൂൾസ് അറ്റ് ദ സെയിം ടെമ്പറേച്ചർ ഹാവ് ദ സെയിം ആവറേജ് കൈനറ്റിക് എനർജി റിഗാർഡ്ലെസ് ഓഫ് ദെയർ ഐഡന്റിറ്റി. ഇനി കൈനറ്റിക് മോളിക്കുലർ തിയറിയുടെ ആപ്ലിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, കൈനറ്റിക് മോളിക്കുലർ തിയറിക്ക് ഗ്യാസ് ലോസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഗ്യാസ് ലോസ് പഠിച്ചായിരുന്നു അല്ലേ, ബോയിൽസ് ലോ, ചാൾസ് ലോ, അതുപോലെ ഗേലുസാസ് ലോ. ഗേലുസാസ് ലോയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, അമോണ്ടസ് ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം അതുപോലെ അവഗാഡ്രോസ് ലോ, ഡാൾട്ടൻസ് ലോ, പാർഷ്യൽ പ്രഷർ, അതുപോലെ പ്രഷറും മോൾസും തമ്മിലുള്ള ബന്ധം, അങ്ങനെയുള്ള എല്ലാ ലോസും, ഗ്യാസ് ലോസിനെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ കൈനറ്റിക് മോളിക്കുലർ തിയറി മുഖാന്തരം സാധിക്കുന്നുണ്ട്. യൂസിങ് ദ കൈനറ്റിക് മോളിക്കുലർ തിയറി ടു എക്സ്പ്ലെയിൻ ദ ഗ്യാസ് ലോസ്. അന്നേരം നിങ്ങളുടെ മനസ്സിലോട്ട് വേണം എന്താണ് ബോയിൽസ് ലോ, എന്താണ് ചാൾസ് ലോ എന്നുള്ള കൺസെപ്റ്റൊക്കെ ഏതോ ഉറക്കത്തിൽ നിങ്ങൾ ചോദിച്ചാൽ പറയണം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കെമിസ്ട്രിക്കകത്ത് ഈ ലോസ് എല്ലാം, ഗ്യാസ് ലോസ്. നമ്മളിവിടെ പലതരത്തിലുള്ള ഗ്യാസ് ലോ പഠിച്ചായിരുന്നില്ലേ, അതിന് ബോയിൽസ് ലോ എന്താ പറഞ്ഞത്? ബോയിൽസ് ലോ പറയുകയാണ്, ബോയിൽസ് ലോയുടെ ഒരു ഗ്രാഫ് നമ്മളിവിടെ കാണുകയാണ്. പ്രഷർ കൂടുതൽ, ഏറ്റവും കൂടുതൽ പ്രഷർ ഉള്ളപ്പം ഇവിടുത്തെ വോളിയമാണ് എക്സ് ആക്സിസിനകത്ത്, വൈ ആക്സിസിനകത്ത് പ്രഷർ. ഇവിടെ പ്രഷർ ഏറ്റവും കൂടുതലുള്ളപ്പോൾ ഇവിടുത്തെ വോളിയം ഏറ്റവും കുറവാണ്. പ്രഷർ കുറഞ്ഞു വന്നപ്പോൾ വോളിയം കൂടി വരുന്നു അല്ലേ. എന്നാലും അതിൻ്റെ അർത്ഥം എന്താണ്? പ്രഷർ ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു വോളിയം. അത് ഏത് ലോ ആണ്? ബോയിൽസ് ലോ ആണ്. ഈ ബോയിൽസ് ലോ അനുസരിച്ച് നമ്മൾ അതിൻ്റെ തിയററ്റിക്കൽ ആയിട്ടുള്ള ഡേറ്റാസ് വെച്ച് നമ്മൾ ഒരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ ആ ഇതാണ് ഐഡിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഗ്യാസിനെ തന്നെ നമ്മൾ എക്സ്പെരിമെന്റ് നടത്തി അതിൻ്റെ പ്രഷറും വോളിയത്തിൻ്റെയും റിലേഷൻഷിപ്പ് വരച്ചാൽ നമുക്ക് കിട്ടുന്ന ഗ്രാഫ് ദേ ഈ ഒരു ലൈനാണ്, ഈ ഹൈപ്പർബോളിക് ലൈനാണ്. ആ ഗ്യാസിന് പറയുന്ന പേരാണ് റിയൽ ഗ്യാസ്. റിയൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കുകയാണ്, എക്സ്പെരിമെന്റ് നടത്തി കണ്ടുപിടിച്ചതാണ് റിയൽ ഗ്യാസിന്റെ വാല്യൂസ്. ഐഡിയൽ ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇക്വേഷൻ വെച്ച് തിയററ്റിക്കലായിട്ട് കണ്ടുപിടിക്കുന്നതാണ് ഐഡിയൽ ഗ്യാസ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ റിയൽ ഗ്യാസും ഐഡിയൽ ഗ്യാസും തമ്മിൽ ഹൈ പ്രഷറിൽ ഇവിടെ വളരെ ഡീപ് വ്യത്യാസമുണ്ട്, വോളിയത്തിന് വളരെ വ്യത്യാസമുണ്ട് ഹൈ പ്രഷറിൽ. അതായത് പ്രഷറിന്റെ ഇങ്ങോട്ട് വരുന്നതോറും പ്രഷർ മുകളിലോട്ട് വരുന്നതോറും കൂടിക്കൂടി വരും. അങ്ങനെ ഹൈ പ്രഷറിൽ ഇതിന്റെ റിയൽ ഗ്യാസും ഐഡിയൽ ഗ്യാസിന്റെയും ഗ്രാഫിന്റെ ലൈൻ തമ്മിൽ വ്യത്യാസമുണ്ട്, അതായത് വോളിയം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഇത് താഴോട്ട് വരുന്നതോറും എന്തായിരിക്കും സംഭവിക്കുന്നത്? ലോ പ്രഷറിലോട്ട് വരുമ്പോൾ ഐഡിയൽ ഗ്യാസും റിയൽ ഗ്യാസും തമ്മിൽ വളരെയധികം വ്യത്യാസം താഴോട്ട് വരുന്നതോറും ഇല്ല. ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ബിഹേവിയർ ഓൾസോ ബിക്കം അപ്പറന്റ് വെൻ പ്രഷർ വേഴ്സസ് വോളിയം, ദ പ്രഷർ വേഴ്സസ് വോളിയം പ്ലോട്ട് ഓഫ് എക്സ്പെരിമെന്റൽ ഡാറ്റ. എക്സ്പെരിമെന്റൽ ഡാറ്റ ആണ് റിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. എക്സ്പെരിമെന്റിലൂടെ നമ്മൾ നടത്തിയ ഇത് റിയൽ ഗ്യാസ് ആൻഡ് ദാറ്റ് തിയററ്റിക്കലി കാൽക്കുലേറ്റഡ് ഫ്രം ബോയിൽസ് ലോ, അതാണ് ഐഡിയൽ ഗ്യാസ്, ഷുഡ് കോയിൻസൈഡ്. ഇറ്റ് ഈസ് അപ്പറന്റ് ദാറ്റ് അറ്റ് എ വെരി ഹൈ പ്രഷർ ദ മെഷേർഡ് വോളിയം ഈസ് മോർ ദാൻ ദ കാൽക്കുലേറ്റഡ് വോളിയം. അറ്റ് ലോ പ്രഷർ മെഷേർഡ് ആൻഡ് കാൽക്കുലേറ്റഡ് വോളിയം അപ്രോച്ചസ് ഈച്ച് അതർ. അതായത് ലോ പ്രഷറിനകത്ത് ഇവയുടെ വോളിയം വളരെയധികം അടുത്തടുത്ത് വരുന്നു, എന്നാൽ ഹൈ പ്രഷറിനകത്ത് റിയൽ ഗ്യാസിന്റെയും ഐഡിയൽ ഗ്യാസിന്റെയും വോളിയത്തിന് ചേഞ്ച് വരുന്നു. നമുക്ക് ഈ ഗ്രാഫ്, നമ്മൾ നേരത്തെ കണ്ട ഗ്രാഫ് ഒന്നും കൂടെ നമ്മൾ കാണുകയാണ്. പ്രഷറും ബോയിൽസിലൂടെ ഗ്രാഫാണ്, പ്രഷറും വോളിയോ. അന്നേരം ഐഡിയൽ ഗ്യാസ് തിയററ്റിക്കൽ കൺസെപ്റ്റ് അനുസരിച്ചുള്ള ലൈനാണിത്. നമ്മൾ റിയൽ ഗ്യാസ് എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെന്റ് നടത്തി ഗ്യാസിന്റെ പ്രഷറും വോളിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഹൈ പ്രഷറിനകത്ത് ഇവ തമ്മിൽ ഡീവിയേഷൻ വളരെ കൂടുതലാണ്, എന്നാൽ ലോ പ്രഷറിലോട്ട് വരുമ്പോൾ ഡീവിയേഷൻ അതിന്റെ കുറയുന്നു, ലോ പ്രഷറിലോട്ട് ഡീവിയേഷൻ കുറയുന്നു. അതാണ് നമ്മളിവിടെ കണ്ടത്. നമ്മളൊരു പുതിയ കൺസെപ്റ്റിലേക്ക് വരുവാണ്, റിയൽ ഗ്യാസ്. റിയൽ ഗ്യാസസ് ഒബേ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ അറ്റ് എ ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ഇപ്പൊ നമ്മള് ഗ്രാഫിൽ കണ്ടായിരുന്നു ലോ പ്രഷറിലാണ് ഐഡിയൽ ഗ്യാസിനോട് റിയൽ ഗ്യാസ് അടുത്ത് വരുന്നത്. റിയൽ ഗ്യാസസ് ഒബേ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ അറ്റ് എ ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക കേട്ടോ. എപ്പോഴാണ് റിയൽ ഗ്യാസ് ഐഡിയൽ ഗ്യാസിനോട് അടുപ്പം സാമ്യം കാണിക്കുന്നത്? എപ്പോഴാണ്? അറ്റ് ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ഒരു കൺസെപ്റ്റ് അങ്ങ് കാണാതെ പഠിക്കുക. ഇനി വേറൊരു കൺസെപ്റ്റാണ് റിയൽ ഗ്യാസ് ഡീവിയേറ്റ് ഫ്രം ഐഡിയൽ ബിഹേവിയർ അറ്റ്
ഹൈ പ്രഷർ ആൻഡ് ലോ ടെമ്പറേച്ചർ. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് ഡീവിയേറ്റ് ആകുന്നതാണോ ഒബേ ആകുന്നതാണോ എന്നുള്ളത് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അന്നേരം റിയൽ ഗ്യാസ് ഒബേ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ അറ്റ് ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ഓക്കെ, ഇനി വേറൊരു വിധത്തിൽ പറയാം, റിയൽ ഗ്യാസ് ഡീവിയേറ്റ് ചെയ്യുന്നപ്പോഴാണ് ഫ്രം ഐഡിയൽ ബിഹേവിയർ അറ്റ് ഹൈ, ഇതിന്റെ ഓപ്പോസിറ്റ് കണ്ടീഷൻ ഓർക്കുക, ലോ പ്രഷറിന്റെ ഓപ്പോസിറ്റ് കണ്ടീഷനാണ് ഹൈ പ്രഷർ, ആൻഡ് ഹൈ ടെമ്പറേച്ചറിന്റെ ഓപ്പോസിറ്റ് കണ്ടീഷനാണ് ലോ ടെമ്പറേച്ചർ. അന്നേരം റിയൽ ഗ്യാസസ് ഡീവിയേറ്റ് ഫ്രം ഐഡിയൽ ബിഹേവിയർ അറ്റ് ഹൈ പ്രഷർ ആൻഡ് ലോ ടെമ്പറേച്ചർ. ഓക്കെ, അന്നേരം പ്രഷറും ടെമ്പറേച്ചറും ഓപ്പോസിറ്റ് ആണെന്ന് ഓർക്കുക, ഹൈ പ്രഷറും ലോ ടെമ്പറേച്ചറിലുമാണ് റിയൽ ഗ്യാസ് ഡീവിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ റിയൽ ഗ്യാസ് ഒബേ ചെയ്യുന്നത് എപ്പോഴാണ് ഐഡിയൽ ഗ്യാസിന്? ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ഓക്കെ, നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു കണ്ടീഷൻസ് വരണം, പ്രഷറിന്റെയും ടെമ്പറേച്ചറിന്റെയും കണ്ടീഷൻ. റിയൽ ഗ്യാസ് ഐഡിയൽ ഗ്യാസിനെ ഒബേ ചെയ്യുന്ന ലോ പ്രഷറിലാണ് എന്നുള്ള ആ കണ്ടീഷൻ ഓർത്തിരിക്കുക. ലോ പ്രഷറിലാകുമ്പോൾ അതിന്റെ ടെമ്പറേച്ചർ എങ്ങനെയാണ്? ഹൈ ടെമ്പറേച്ചർ ഓർത്തിരിക്കുക. റിയൽ ഗ്യാസസ് വാട്ട് ആർ ദേ? മോസ്റ്റ് ഗ്യാസസ് ബിഹേവ് ഐഡിയലി വെൻ ദേ ആർ ഹെൽഡ് അറ്റ് ലോ പ്രഷർ ആൻഡ് ഹൈ ടെമ്പറേച്ചർ. ലോ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലുമാണ്. റൂം ടെമ്പറേച്ചർ ഈസ് കൺസിഡേർഡ് ഹൈ ടെമ്പറേച്ചർ. നമുക്ക് ഗ്യാസിന്റെ ടെമ്പറേച്ചറുമായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഹൈ ടെമ്പറേച്ചർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. റിമെമ്പർ ദാറ്റ് ഐഡിയൽ ബിഹേവിയർ മീൻസ് ദാറ്റ് ദ ഗ്യാസ് മോളിക്യൂൾ ഡു നോട്ട് ഇന്ററാക്ട് വിത്ത് ഈച്ച് അതർ, ഒൺലി കൈനറ്റിക് എനർജി ഈസ് പ്രസന്റ്. അന്നേരം എന്തുകൊണ്ടാണ് ഈ റിയൽ ഗ്യാസസ് ഇങ്ങനത്തെ കണ്ടീഷൻസ് കാണിക്കുന്നത്? കൈനറ്റിക് മോളിക്യുലർ തിയറിക്കകത്തെ ചില റോങ് ആയിട്ടുള്ള അസംഷൻസ് ആണ്. അന്നേരം നമ്മൾ ഒരു അസംഷൻ പഠിച്ചായിരുന്നു, കൈനറ്റിക് മോളിക്യുലർ തിയറിക്കകത്ത് പാർട്ടിക്കിൾസ് തമ്മിൽ അട്രാക്ഷൻ ഇല്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഹൈ പ്രഷറൊക്കെ വരുമ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ലോ പ്രഷറൊക്കെ വരുമ്പോൾ അവിടെ പല വ്യത്യാസം വരും. ലോ പ്രഷറിൽ ഇന്റർമോളിക്യുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കുറവായിരിക്കും, പക്ഷേ ഹൈ പ്രഷറിനകത്ത് എന്തായിരിക്കും? ഇന്റർമോളിക്യുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോഴാണ് ഐഡിയൽ ഗ്യാസ് അല്ലെങ്കിൽ റിയൽ ഗ്യാസ് ഐഡിയൽ ഗ്യാസിനെ അനുസരിക്കാത്തത്. അന്നേരം ഐഡിയൽ ബിഹേവിയർ മീൻസ് ദാറ്റ് ദ ഗ്യാസ് മോളിക്യൂൾ ഡു നോട്ട് ഇന്ററാക്ട് വിത്ത് ഈച്ച് അതർ, ഓൺലി കൈനറ്റിക് എനർജി ഈസ് പ്രസന്റ്. റിയൽ ഗ്യാസസ് വാട്ട് ആർ ദേ? മോളിക്യൂൾസ് ദാറ്റ് ഹാവ് സിഗ്നിഫിക്കന്റ് ഇന്റർമോളിക്കുലർ അട്രാക്ഷൻസ് മേ ഓൾസോ ഇന്ററാക്ട് വിത്ത് ഈച്ച് അതർ. അതാണ് റിയൽ ഗ്യാസിനെ നമുക്ക് പറയാവുന്നത്. മോളിക്യൂൾസ് ദാറ്റ് ഹാവ് സിഗ്നിഫിക്കന്റ് ഇന്റർമോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ മേ ഓൾസോ ഇന്ററാക്ട് വിത്ത് ഈച്ച് അതർ. നമുക്കാണെങ്കിലും ക്ലാസ്സിലാണെങ്കിലും അറിയാം, ഇപ്പൊ നിങ്ങൾ ഐഡിയൽ സ്റ്റുഡൻസ് ആയിട്ടിരിക്കണം എന്നാണ് നിങ്ങൾ ക്ലാസ്സിൽ വരുമ്പോൾ ടീച്ചേഴ്സായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒന്നും ആരോടും മിണ്ടാതെ ഞങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ ഇരുന്ന് ഐഡിയൽ ആയിട്ട് ക്ലാസ് ശ്രദ്ധിക്കുക. പക്ഷേ റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? പലതരത്തിൽ പല ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് വരാം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വർത്തമാനം പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡീവിയേഷൻ നിങ്ങളുടെ വരും. അതിൽ അതാണ് റിയൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അന്നേരം റിയൽ ഗ്യാസും ഐഡിയൽ ഗ്യാസും തമ്മിലുള്ള വ്യത്യാസവും ഇതുപോലെ തന്നെയാണ്. ചില കണ്ടീഷൻസ് വരുമ്പോൾ റിയൽ ഗ്യാസുകൾ ഐഡിയൽ ഗ്യാസിനെ അനുസരിക്കുന്നില്ല. റിയൽ ഗ്യാസസ് ഡു നോട്ട് ഒബേ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ അറ്റ് ഓൾ കണ്ടീഷൻസ് ഓഫ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ദിസ് ക്യാൻ ബി അണ്ടർസ്റ്റുഡ് ഫ്രം ദ പി വി അഗെയിൻസ്റ്റ് പ്രഷർ ഗ്രാഫ് ഫോർ ഡിഫറെന്റ് ഗ്യാസ്. നമുക്കിവിടെ ഒരു ഗ്രാഫ് കാണുവാണ്. എക്സ് ആക്സിനകത്ത് പ്രഷറും വൈ ആക്സിനകത്ത് പ്രഷറും വോളിയവും കൂടെ ഉള്ളതാണ്. ഇവിടെ ഐഡിയൽ ഗ്യാസ്, ഐഡിയൽ ഗ്യാസ് ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ വാല്യൂ 1 അല്ലെങ്കിൽ ഐഡിയൽ ഗ്യാസ് പാരലൽ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം. ഐഡിയൽ ഗ്യാസ് സ്ട്രെയിറ്റ് ലൈൻ ആണ്. എന്നാൽ കാർബൺ മോണോക്സൈഡ്, മീഥെയ്ൻ, ഹൈഡ്രജൻ, ഹീലിയം ഇതെല്ലാം വേറെ ഐഡിയൽ ഗ്യാസിന്റെ ഇതിൽ നിന്ന് വ്യത്യാസമായിട്ട് റിയൽ ഗ്യാസ് ആയിട്ട് കാണിച്ചിരിക്കുന്നു. ഫോർ ഐഡിയൽ ഗ്യാസ് പി വി ഇസ് കോൺസ്റ്റന്റ് ഫോർ എനി പ്രഷർ. ഈ പ്രഷറിന് കോൺസ്റ്റന്റ് ആണ് പി വി. സോ ദ ഗ്രാഫ് ഒബ്റ്റെയ്ൻഡ് ഈസ് എ സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു ദ പ്രഷർ ആക്സിസ്. ഈ പ്രഷർ ആക്സിസിന് പാരലൽ ആയിട്ട് ആണ് പി വി ഒരു കോൺസ്റ്റന്റ്, ഇത് പി വി ഇസ് എ കോൺസ്റ്റന്റ് ഫോർ എനി പ്രഷർ. സോ ദ ഗ്രാഫ് ഈസ് ഒബ്റ്റെയ്ഡ് ഇസ് എ സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു ദ പ്രഷർ. ഓക്കെ, ഇതാണ് ഐഡിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. ഐഡിയൽ ഗ്യാസിന്റെ ഗ്രാഫാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് പാരലൽ ടു ദ പ്രഷർ ആക്സിസിന് വരുന്നത്. ഫോർ ഹൈഡ്രജൻ ആൻഡ് ഹീലിയം, ഇതാണ് ഹൈഡ്രജനും ഹീലിയവും. പ്രഷർ വോളിയം ഇൻക്രീസസ് വിത്ത് ഇൻക്രീസ് ഓഫ് പ്രഷർ. ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും ഗ്രാഫ് ദേ കാണിച്ചിരിക്കുന്നു. അവിടെ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് പി വിയും അവിടെ ഇൻക്രീസ് ചെയ്യുന്നു. അടുത്താണ് കാർബൺ മോണോക്സൈഡും മീഥെയ്നും. ഫോർ കാർബൺ മോണോക്സൈഡ് ആൻഡ് മീഥെയ്ൻ ദ വാല്യൂ ഓഫ് പി വി ഫസ്റ്റ് ഡിക്രീസസ്. ഇത് ഫസ്റ്റ് ആദ്യം ഇത് കുറയുന്നു. റീച്ചസ് എ മിനിമം
വാല്യൂ ആൻഡ് ദെൻ ഇൻക്രീസസ് ഇവിടെ മീഥേന്റെ ആണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഡിക്രീസ് ചെയ്ത് ഇവിടെ ഒരു മിനിമം വാല്യൂവിലെത്തുന്നു അത് കഴിഞ്ഞ് പിന്നെ അത് ഇൻക്രീസ് ചെയ്യുന്നു അതുപോലെ കാർബൺ മോണോക്സൈഡിൻ്റെയും ആദ്യം ഡിക്രീസ് ചെയ്ത് ഒരു മിനിമം വാല്യൂലെത്തിയിട്ട് പിന്നെ അത് ഇൻക്രീസ് ചെയ്യുന്നു പി വി വാല്യൂ ഇതാണ് നമ്മളിവിടെ കാണുന്നത് ഇത് ഈ സി ഒ സി എച്ച് ഫോർ ഹൈഡ്രജൻ ഹീലിയം ഒക്കെ റിയൽ ഗ്യാസ് ആണ് ഐഡിയൽ ഗ്യാസ് ആണ് ഈ സ്ട്രെയിറ്റ് ലൈനായിട്ട് പ്രഷറിന്റെ പ്രഷർ ലൈനിന് പാരലായിട്ട് കാണുന്നത് ഓക്കെ ഇവിടെ കാണിച്ചിരിക്കുന്ന പ്രഷർ കൂടുമ്പോഴും കുറയുമ്പോഴും ഗ്യാസുകൾ വ്യത്യസ്ത സ്വഭാവം കാണിക്കുന്നു ആരുമായിട്ട് ഐഡിയൽ ഗ്യാസുമായിട്ട് ബിഹേവിയർ ഓഫ് റിയൽ ഗ്യാസസ് ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ഗ്യാസ് ബിഹേവിയർ പ്രഷർ വോളിയം വാല്യൂ ഡിക്രീസസ് ആഫ്റ്റർ ആൻ ഇൻക്രീസ് ഇൻ പ്രഷർ ആൻഡ് റീച്ചസ് ടു എ മിനിമം വാല്യൂ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഗ്യാസ് ആഫ്റ്റർ ദ പി വി വാല്യൂ സ്റ്റാർട്ടഡ് ഇൻക്രീസിംഗ് ദ കർവ് ദെൻ ക്രോസസ് ദ ലൈൻ ഫോർ ഐഡിയൽ ഗ്യാസ് നമ്മളിവിടെ കാണുകയാണ് റിയൽ ഗ്യാസിന്റെ ഗ്രാഫ് ആദ്യം കുറയുന്നു കുറച്ചിട്ട് മിനിമം വാല്യൂ വരുന്നു പിന്നെ അത് കൂടുന്നു It is thus found that real gases do not follow ideal gas equation perfectly under all the condition. Real gas chala condition ilatha ideal gas ne anusarikkunnilla. Neram ideal gas inde ee line ne cross cheyidana real gas inde graph povunnathu. Okay? What conclusions can we draw from the graph and the deviation in relation to pressure and temperature? നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് എന്താ നമുക്ക് പറയാൻ പറ്റുന്നത് ദി ഗ്യാസ് ബിഹേവ് മോസ്റ്റ് ലൈക്ക് ആൻ ഐഡിയൽ ഗ്യാസ് അറ്റ് ലോ പ്രഷർ ഇവിടെ ലോ പ്രഷറിലെ ഗ്യാസ് ഐഡിയൽ ആയിട്ട് ബിഹേവിയർ ചെയ്യുന്നു ആൻഡ് ഷോസ് ഗ്രേറ്റസ്റ്റ് ഡീവിയേഷൻ അറ്റ് ഹൈ പ്രഷർ ഇതാണ് ഹൈ പ്രഷർ ഹൈ പ്രഷറിലോട്ട് വരുമ്പോൾ ഗ്രേറ്റസ്റ്റ് ഡീവിയേഷൻ ഹൈ പ്രഷറിലോട്ട് വരുമ്പോൾ ഗ്രേറ്റസ്റ്റ് ഡീവിയേഷൻ കാണിക്കുന്നു ലോവസ്റ്റ് ലോ പ്രഷറിൽ അത് ഐഡിയൽ ഗ്യാസിനോട് തുല്യമാണ് കാണിക്കുന്നത് ഇതാണ് ലോ പ്രഷറും ഇങ്ങോട്ട് പോകും തോറും ഹൈ പ്രഷറാണ് വരുന്നത് ദ ഗ്യാസ് ബിഹേവ് മോസ്റ്റ് ലൈക്ക് ആൻ ഐഡിയൽ ഗ്യാസ് അറ്റ് ഹൈ ടെമ്പറേച്ചർ ആൻഡ് ഷോസ് ഗ്രേറ്റ് ഡീവിയേഷൻ അറ്റ് ലോ ടെമ്പറേച്ചർ എന്തായിരിക്കും ഇതിന് കാരണം ഇങ്ങനെ ഡീവിയേഷൻ റിയൽ ഗ്യാസസ് അല്ലെങ്കിൽ ഗ്യാസസ് എക്സ്പെരിമെന്റ് നടത്തുമ്പോൾ ഐഡിയൽ ഗ്യാസ് ഇക്വേഷനിൽ നിന്ന് വ്യത്യാസം കാണിക്കാൻ എന്തായിരിക്കും കാരണം അത് കൈനറ്റിക് മോളിക്കുലർ തിയറിക്കകത്തെ രണ്ട് റോങ് ആയിട്ടുള്ള അസംപ്ഷൻ കാരണമാണ് ഏതാണ് രണ്ട് റോങ് അസംപ്ഷൻ നമുക്ക് നോക്കാം ഒന്ന് നമ്മൾ പഠിച്ചായിരുന്നു ദർ ഇസ് നോ ഇന്റർമോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിരുന്നു അതുപോലെ രണ്ടാമത്തെ റോങ് ആയിട്ടുള്ള അസംപ്ഷൻ ആണ് ദ വോളിയം ഓഫ് ഗ്യാസ് പാർട്ടിക്കിൾ ഇസ് നെഗ്ലിജിബിൾ ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടോട്ടൽ വോളിയം ഓഫ് ഗ്യാസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോളിയം ഓഫ് ദി ഗ്യാസ് പാർട്ടിക്കിൾ നമുക്കറിയാം ഗ്യാസ് പാർട്ടിക്കിൾ അനേകം ഗ്യാസ് മോളിക്കൂൾ കൂടിച്ചേർന്നാണ് ടോട്ടൽ ഗ്യാസ് ഉണ്ടായിരിക്കുന്നത് അല്ലേ അന്നേരം ആ ഒരു ഗ്യാസ് മോളിക്കൂളിന്റെ വോളിയത്തെ നെഗ്ലിജിബിൾ കണക്കാക്കിയിട്ടില്ല അത് കാര്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നു അതും തെറ്റാണ് രണ്ട് റോങ് അസംപ്ഷൻസ് കാരണമാണ് ഈ ഐഡിയൽ ഗ്യാസിൽ നിന്ന് റിയൽ ഗ്യാസ് വ്യത്യാസം കാണിക്കുന്നത് ഏതൊക്കെയാണ് ദ വോളിയം ഓഫ് ഗ്യാസ് പാർട്ടിക്കിൾ ഇസ് നെഗ്ലിജിബിൾ എന്ന് പറയുന്നതും ദർ ഇസ് നോ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നതും തെറ്റാണ് അതിന് റീസൺ ഫോർ ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ബിഹേവിയർ This can be attributed to two wrong assumptions of kinetic theory of gases. They are the actual volume of the molecule is negligible compared to the volume of the gas. ഇത് കാണാതെ പഠിക്കണം കേട്ടോ. രണ്ടാമത്തെ റോങ് അസംപ്ഷൻ ആണ് There is no force of attraction between the gas particle. These two assumptions become wrong at a high pressure and a low temperature. ഈ രണ്ട് അസംപ്ഷൻസും തെറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണ് ഹൈ പ്രഷറിലും ലോ ടെമ്പറേച്ചറിലും ഈ രണ്ട് അസംപ്ഷൻസും തെറ്റാണ് അതുകൊണ്ടാണ് ഹൈ പ്രഷറിലും ലോ ടെമ്പറേച്ചറിനകത്തും റിയൽ ഗ്യാസസ് ഐഡിയൽ ഗ്യാസിനെ ഒബേ ചെയ്യാത്തത് റിയൽ ഗ്യാസ് ഡീവിയേറ്റ് ചെയ്യുന്നത് ഏത് കണ്ടീഷനാണ് ഹൈ പ്രഷറിലും ലോ ടെമ്പറേച്ചറിലും ഹൈ പ്രഷറിനകത്ത് നമുക്ക് പറയാൻ സാധിക്കും ഹൈ പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ് മോളിക്യൂൾസ് എല്ലാം കൂടെ അടിങ്ങി അടിങ്ങി നിൽക്കുക ദർ ഇസ് നോ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ദി ഗ്യാസ് പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ കാര്യം നടക്കത്തില്ല കാരണം ഈ മോളിക്യൂൾസ് എല്ലാം അടിങ്ങി നിൽക്കുമ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത് അവ തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ട് അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല അന്നേരം ആ അസംപ്ഷൻ തെറ്റാണ് ദർ ഇസ് നോ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ദി ഗ്യാസ് പാർട്ടിക്കിൾസ് എന്ന് പറയുന്ന ഹൈ പ്രഷറിനകത്ത് തെറ്റാണ് അതുപോലെ ലോ ടെമ്പറേച്ചറിനകത്തും നമുക്കത് തെറ്റാണ് ലോ ടെമ്പറേച്ചർ
The actual volume of the gas molecule is negligible compared to the volume of the gas. ഈ രണ്ട് കണ്ടീഷനാത്തും ഈ പറയുന്ന നമ്മുടെ കൈനറ്റിക് തിയറിയിലെ പോസ്ലേറ്റ്സ് തെറ്റാണ്. അങ്ങനെ വേണം നമുക്ക് ഈ റിയൽ ഗ്യാസിന് വേണ്ടി ഒരു ഇക്വേഷൻ കൊണ്ടുവരണം. ആ ഇക്വേഷൻ മറ്റേ ഐഡിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ നമുക്കറിയാം, പി വി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി എന്നുള്ള ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ ഉണ്ട്. എന്നാൽ റിയൽ ഗ്യാസിന് വേണ്ടി ഈ രണ്ട് റോങ് അസംഷൻസിനും തിരുത്തണം. ഏതാണ് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ? ഹൈ പ്രഷറിനകത്തും ലോ ടെമ്പറേച്ചറിനകത്തും എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ദർ ഈസ് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്, അതുപോലെ വോളിയം ഓഫ് പാർട്ടിക്കിൾ നെഗ്ലിജ് കണക്കാക്കണം, അതിനെ നിസ്സാരമായിട്ട് കളയാൻ പാടില്ല എന്നുള്ള ആ രണ്ട് കാര്യങ്ങൾ തിരുത്തണം. ആ തിരുത്തി ഒരു ഇക്വേഷൻ, പുതിയതായിട്ട് ഇക്വേഷൻ കൊണ്ടുവരുവാണ്. ആ ഇക്വേഷൻ കൊണ്ടുവന്ന വാൻ ഡെർ വാൾ എന്ന സയന്റിസ്റ്റാണ്. അതുകൊണ്ടാണ് വാൻ ഡെർ വാൾസ് ഇക്വേഷൻ എന്ന് പറയുന്നത്. Atoms and molecules are never truly ideal because they all interact with the other gas particles. Weak attractive force between separate gas particles are known as intermolecular attraction or van der Waals forces. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ van der Waals force പഠിച്ചായിരുന്നു അല്ലേ. After the chemist the purpose proposed a conservation of the ideal gas law to calculate pressure of real gas. Van der Waals proposed that the ideal gas equation could be corrected for real gas behavior by subtracting the effective gas particle volume from the volume of the container. Subtracting the effective volume of the container and correcting for intermolecular attraction. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പ്രഷറിന്റെ കൂടെ അട്രാക്ഷൻ കൂട്ടി, പ്രഷർ ഇന്റർമോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂട്ടി, അതുപോലെ വോളിയം മൈനസ് ഗ്യാസ് വോളിയം, വോളിയം മൈനസ് ഗ്യാസ് വോളിയം എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? റിയൽ ഗ്യാസ് ബിഹേവിയർ ബൈ സബ്സ്ട്രാക്ടിങ് ദ എഫക്റ്റീവ് ഗ്യാസ് പാർട്ടിക്കിൾ വോളിയം. സബ്സ്ട്രാക്ടിങ് ദ എഫക്റ്റീവ് ഗ്യാസ് പാർട്ടിക്കിൾ വോളിയം. എന്നാൽ ഇവിടെ നമ്മൾ കാണുകയാണ് സബ്സ്ട്രാക്ട് ചെയ്യാണ് എഫക്റ്റീവ് ഗ്യാസ് പാർട്ടിക്കിൾ വോളിയത്തെ സബ്സ്ട്രാക്ട് ചെയ്യുന്നു. ഈ രണ്ട് കറക്ഷൻ ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് റിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ ആകുന്നു. പി വി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി എന്നുള്ള ഐഡിയൽ ഗ്യാസ് ഇക്വേഷനിലൂടെ പ്രഷറിന് കൂടെ അട്രാക്ഷൻ കൂട്ടി, അതുപോലെ വോളിയത്തിന്റെ കൂടെ പാർട്ടിക്കിൾ സൈസിന്റെ പാർട്ടിക്കിളിന്റെ ഇൻഡിവിജ്വൽ പാർട്ടിക്കിളിന്റെ വോളിയം കുറച്ചു. അതായത് വി മൈനസ് ഗ്യാസ് വോളിയം ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി. അങ്ങനെ വോളിയത്തിന്റെ കാര്യം നിങ്ങളുടെ മനസ്സിലൊന്ന് വേണം. കറക്റ്റഡ് ഫോർ റിയൽ ഗ്യാസ് ബിഹേവിയർ ബൈ സബ്സ്ട്രാക്ടിങ് ദ എഫക്റ്റീവ് ഗ്യാസ് പാർട്ടിക്കിൾ വോളിയം, എഫക്റ്റീവ് ഗ്യാസ് പാർട്ടിക്കിൾ വോളിയം ഫ്രം ദ വോളിയം ഓഫ് ദ കണ്ടെയ്നർ, ഫ്രം ദ വോളിയം ഓഫ് ദ കണ്ടെയ്നർ ആണ് ഓർത്തിരിക്കണം. എന്നിട്ട് നമുക്ക് കിട്ടുകയാണ് അട്രാക്ഷനെ നമ്മൾ എടുക്കുകയാണ് എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ, എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് മോൾസ് ആണ്, എ എന്ന് പറഞ്ഞാൽ ഇവിടെ വാൻ ഡെർ വാൾസ് കോൺസ്റ്റന്റ് എന്ന് പറയും കേട്ടോ. അതുപോലെ വി മൈനസ് എൻ ബി ഗ്യാസ് വോളിയം ആണ് എൻ ബി എന്ന് പറയുന്നത്. നമ്മൾ സബ്സ്ട്രാക്ട് ചെയ്യാണ് വി മൈനസ് എൻ ബി, എൻ ബി വരുമ്പോൾ നമ്മൾ പറയുകയാണ് ബി എന്ന് പറയുന്നത് ഗ്യാസ് വാൻ ഡെർ വാൾസ് കോൺസ്റ്റന്റ് ആണ്. രണ്ട് പുതിയ ടേം കൊണ്ടുവരികയാണ് ഐഡിയൽ ഗ്യാസ് ഇക്വേഷനകത്തോട്ട്. പി പ്ലസ് എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ ഇൻറ്റു വി മൈനസ് എൻ ബി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി. അതിനെയാണ് വാൻ ഡെർ വാൾസ് ഇക്വേഷൻ എന്ന് പറയുന്നത്. ഈ വാൻ ഡെർ വാൾസ് ഇക്വേഷന് റിയൽ ഗ്യാസിനുള്ള ഇക്വേഷനാണ്, റിയൽ ഗ്യാസിന്റെ ഇക്വേഷനെയാണ് പറയുന്നത് വാൻ ഡെർ വാൾസ് ഇക്വേഷൻ. ഇത് കാണാതെ നമ്മൾ പഠിക്കണം. അത് നമുക്ക് ഒന്നുകൂടെ നമുക്ക് നോക്കാം. പി പ്ലസ് എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ ഇൻറ്റു വി മൈനസ് എൻ ബി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി. അതിനെ പ്രഷർ കറക്ഷനും വരുത്തി, വോളിയം കറക്ഷനും വരുത്തി. വേർ പി ഇസ് ദ പ്രഷർ ഓഫ് ദി ഗ്യാസ്, ബി ഇസ് ദ വോളിയം, ആർ ഇസ് ദ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ്, ടി ഇസ് ദ അബ്സല്യൂട്ട് ടെമ്പറേച്ചർ, എൻ ഇസ് ദ നമ്പർ ഓഫ് മോൾസ്, എ ആൻഡ് ബി ആർ കോൾഡ് വാൻ ഡെർ വാൾസ് കോൺസ്റ്റന്റ്, വാൻ ഡെർ വാൾസ് കോൺസ്റ്റന്റ്. ദ ടേം എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ ഇസ് റിലേറ്റഡ് ടു പ്രഷർ കറക്ഷൻ. ഇതാണ് പ്രഷർ കറക്ഷൻ ആണ് എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ എന്ന് പറയുന്നത്. ആൻഡ് ദ ടേം എൻ ബി ഇസ് റിലേറ്റഡ് ടു ദ വോളിയം കറക്ഷൻ. വി മൈനസ് എൻ ബി അതായത് വോളിയത്തിന്റെ കറക്ഷൻ നടത്തിയാണ് വി മൈനസ് എൻ ബി എന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം വി പ്ലസ് എൻ സ്ക്വയർ എ ബൈ ബി സ്ക്വയർ ഇൻറ്റു വി മൈനസ് എൻ ബി ദാറ്റ് ഇസ് ഈക്വൽ ടു എൻ ആർ ടി. ഇത് കാണാതെ എഴുതി എഴുതി പഠിക്കണം കേട്ടോ. വാൻ ഡെർ വാൾസ് ഇക്വേഷൻ കാണാതെ പഠിക്കണം, പരീക്ഷ ബോർഡ് എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്. അങ്ങനെ വാൻ ഡെർ വാൾസ് ഇക്വേഷൻ ആരുടെ ഇക്വേഷൻ ആണ്? റിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ. ഐഡിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ എന്താണ്? പി വി ദാറ്റ് ഇസ് ഈക്വൽ ടു എൻ ആർ ടി എന്നുള്ളതാണ് ഐഡിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ. അതിനെ മോഡിഫൈഡ് ചെയ്താണ് വാൻ ഡെർ വാൾസ് ഇക്വേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ വാൻ ഡെർ വാൾസ് ഇക്വേഷൻ റിയൽ ഗ്യാസിന് വേണ്ടിയുള്ള ഇക്വേഷൻ ആണ്. നമുക്ക് ഏത് കണ്ടീഷനിലും നമുക്ക് ഗ്യാസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. സിഗ്നിഫിക്കൻസ് ഓഫ് വാൻ ഡെർ വാൾസ് കോൺസ്റ്റന്റ്. രണ്ട് കോൺസ്റ്റന്റ് പഠിച്ചത് എയും ബിയും. എ ഈസ് എ മെഷർ ഓഫ് മാഗ്നിറ്റ്യൂഡ് ഓഫ് ഇന്റർ മോളിക്കുലാർ അട്രാക്റ്റീവ് ഫോഴ്സ് ആണ്. വിത്തിൻ ദ ഗ്യാസ് ആൻഡ് ഇറ്റ്സ് യൂണിറ്റ്സ്
L square atmosphere mole per square. അതുപോലെ ബി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ വോളിയം ഓഫ് ദ പാർട്ടിക്കിൾ ആൻഡ് യൂണിറ്റ് ബി ലിറ്റർ പെർ മോൾ ആണ്. ലിറ്റർ പെർ മോൾ ഓർത്തിരിക്കുക. എയുടെ യൂണിറ്റ് അതുപോലെ ബിയുടെ യൂണിറ്റും ഓർത്തിരിക്കുക. രണ്ടും വണ്ടർവോൾസ് കോൺസ്റ്റന്റ് ആണ്, എയും ബിയും. ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് പഠിച്ച ഏത് ഇക്വേഷൻ ആണ്? വണ്ടർവോൾസ് ഇക്വേഷൻ. എന്താണ് വണ്ടർവോൾസ് ഇക്വേഷൻ? പി പ്ലസ് എൻ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഇൻറ്റു വി മൈനസ് എൻ ബി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി. ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഐഡിയൽ ഗ്യാസ് ഇക്വേഷനകത്ത് രണ്ട് കറക്ഷൻ ടേംസ് വന്നു. ഏതൊക്കെയാണ്? എന്ത് കൈനറ്റിക് മോളിക്യുലർ തിയറിക്കകത്ത് റോങ് ആന്ന് പറഞ്ഞുകൊണ്ടാണ്, ഹൈ പ്രഷറിനകത്ത് ഏതായിരുന്നു റോങ് ആയിട്ടുള്ളത്? ദെയർ ഇസ് നോ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ദ മോളിക്യൂൾസ് ഓഫ് ദ ഗ്യാസ് എന്ന് പറയുന്നതും, വോളിയം ഓഫ് ദ മോളിക്യൂൾസ് ഓഫ് എ ഗ്യാസ് ഇസ് നെഗ്ലിജിബ്ലി സ്മോൾ ഇൻ കമ്പാരിസൺ ടു ദ സ്പേസ് ഓക്യുപൈഡ് ബൈ ദ ഗ്യാസ് എന്ന് പറയുന്നതും വളരെ ചെറുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്ഷൻ, രണ്ട് കറക്ഷൻ ടൈം കൊണ്ടെന്നാണ് നമുക്കിവിടെ ഈ ഇക്വേഷൻ വന്നിരിക്കുന്നത്. പി പ്ലസ് എ എൻ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഇൻറ്റു വി മൈനസ് എൻ ബി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി. ദിസ് ഇക്വേഷൻ ഇസ് നോൺ ആസ് വണ്ടർവോൾസ് ഇക്വേഷൻ. ഇൻ ദിസ് ഇക്വേഷൻ എൻ ഇസ് എ നമ്പർ ഓഫ് മോൾസ് ഓഫ് ദ ഗ്യാസ് കോൺസ്റ്റന്റ്. എ ആൻഡ് ബി ആർ കോൾഡ് വണ്ടർവോൾ കോൺസ്റ്റന്റ് ആൻഡ് ദെയർ വാല്യൂസ് ഡിപ്പെൻഡ്സ് ഓൺ ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദ ഗ്യാസ്. വാല്യൂ ഓഫ് എ ഇസ് മെഷർ ഓഫ് മാഗ്നിറ്റ്യൂഡ് ഓഫ് ഇന്റർമോളിക്കുലർ അട്രാക്റ്റീവ് ഫോഴ്സ് ആൻഡ് ഇസ് ഇൻഡിപെൻഡന്റ് ഓഫ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ഇപ്പൊ നമ്മള് ഐഡിയൽ ഗ്യാസും റിയൽ ഗ്യാസും എന്താണെന്ന് പഠിച്ചല്ലേ. റിയൽ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഗ്യാസ് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ ഐഡിയൽ ആയിട്ട് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഐഡിയൽ ഗ്യാസും ബിഹേവിയറും റിയൽ ഗ്യാസ് ബിഹേവിയറും. ബിഹേവിയർ ഓഫ് റിയൽ ഗ്യാസസ്, അതായത് ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ഗ്യാസ് ബിഹേവിയർ. എ ഗ്യാസ് വിച്ച് ഒബേസ് ഗ്യാസ് ലോ ആൻഡ് ദ ഗ്യാസ് ഇക്വേഷൻ പി വി ദാറ്റ് ഇസ് ഈക്വൽ ടു എൻ ആർ ടി സ്ട്രിക്ട്ലി അറ്റ് ഓൾ ടെമ്പറേച്ചേഴ്സ് ആൻഡ് പ്രഷർ ഇസ് സെഡ് ടു ബി ആൻ ഐഡിയൽ ഗ്യാസ്. പി വി ഈക്വൽ ടു എൻ ആർ ടി എന്ന ആ ഇക്വേഷൻ ഏത് ടെമ്പറേച്ചറിലും ഏത് പ്രഷറിലും അനുസരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഗ്യാസിനെയാണ് ഐഡിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. ദ മോളിക്യൂൾ ഓഫ് ഐഡിയൽ ഗ്യാസ് ആർ അസ്യൂം ടു ബി വോളിയം ലെസ് പോയിന്റ് വിത്ത് നോ അട്രാക്റ്റീവ് ഫോഴ്സ് ബിറ്റ്വീൻ വൺ അനദർ. പക്ഷേ നമുക്കറിയാം ഒരു റിയൽ സിറ്റുവേഷനകത്ത് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടക്കത്തില്ല. മോളിക്യൂൾസ് തമ്മിൽ ഒരു അട്രാക്ഷൻ, ഇന്റർമോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ തീർച്ചയായിട്ടും നടക്കും. ബട്ട് നോ റിയൽ ഗ്യാസ് സ്ട്രിക്ട്ലി ഒബേസ് ദ ഗ്യാസ് ഇക്വേഷൻ അറ്റ് ഓൾ ടെമ്പറേച്ചേഴ്സ് ആൻഡ് പ്രഷർ. Deviation from ideal behavior are observed particularly at high pressure or low temperature. നമുക്ക് ഇതിന്റെ ശരിയായിട്ടുള്ള വ്യതിയാനം നമുക്ക് എപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്? അറ്റ് ഹൈ പ്രഷറിലും ലോ ടെമ്പറേച്ചറിലുമാണ് വ്യത്യാസം വരുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലോർത്തിരുന്നോണം. ദ ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ബിഹേവിയർ ഈസ് എക്സ്പ്രസ്ഡ് ബൈ ഇൻട്രൊഡ്യൂസിങ് എ ഫാക്ടർ ഇസ് ഇവർ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ ഒരു ടേം വെച്ച് എക്സ്പ്രസ് ചെയ്യണം. അതാണ് കംപ്രസിബിലിറ്റി ഫാക്ടർ. കംപ്രസിബിലിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളത് ഇസഡ് എന്ന സിമ്പിൾ വെച്ചാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇസഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു പി വി ബൈ എൻ ആർ ടി. നമുക്കറിയാം ഇക്വേഷൻ പി വി ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ആർ ടി എന്ന് പറയുന്നതാണ് ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ. അതിന്റെ ഡീവിയേഷൻ പറയുകയാണ് ഇസഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു പി വി ബൈ എൻ ആർ ടി, വേർ ഇസഡ് ഈസ് നോൺ ആസ് എ കംപ്രസിബിലിറ്റി ഫാക്ടർ. ദ ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ബിഹേവിയർ ഇസ് എക്സ്പ്രസ്ഡ് ബൈ ഇൻട്രൊഡ്യൂസിങ് കംപ്രസിബിലിറ്റി ഫാക്ടർ. നമ്മൾ പുതിയ ടേം പഠിക്കുകയാണ് കംപ്രസിബിലിറ്റി ഫാക്ടർ. കംപ്രസിബിലിറ്റി ഫാക്ടർ മാത്തമാറ്റിക്കലി നമുക്ക് റെപ്രസെന്റ് ചെയ്യാം ഇസഡ് ദാറ്റ് ഇസ് ഈക്വൽ ടു പി വി ബൈ എൻ ആർ ടി. ദ ഡീവിയേഷൻ ഫ്രം ഐഡിയൽ ബിഹേവിയർ ക്യാൻ ബി മെഷേർഡ് ഇൻ ടേംസ് ഓഫ് കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് വിച്ച് ഇസ് എ റേഷ്യോ ഓഫ് പ്രൊഡക്റ്റ് പി വി ആൻഡ് എൻ ആർ ടി, അതായത് പി വി ബൈ എൻ ആർ ടി. ഇനി ഐഡിയൽ ഗ്യാസിന് ഇസഡ് ദാറ്റ് ഇസ് ഈക്വൽ ടു വൺ അറ്റ് ഓൾ ടെമ്പറേച്ചേഴ്സ് ആൻഡ് പ്രഷർ. സോ ദ ഗ്രാഫ് ഓഫ് ഇസഡ് വേഴ്സസ് പ്രഷർ വിൽ ബി എ സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു പ്രഷർ ആക്സിസ്. ഇസഡ് എന്ന് പറയുന്നത് ഐഡിയൽ ഗ്യാസിന് വൺ ആയിരിക്കുമ്പോൾ ഗ്രാഫ് എന്ന് പറയുന്നത് പ്രഷറിന്റെ കംപ്രസിബിലിറ്റി ഫാക്ടർ വേഴ്സസ് പ്രഷർ വിൽ ബി എ സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു പ്രഷർ ആക്സിസ്. നമുക്ക് ഗ്രാഫ് കാണാം. അതുപോലെ ഫോർ റിയൽ ഗ്യാസ് വാല്യൂസ് ഇസഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്രസിബിലിറ്റി ഫാക്ടർ ഡീവിയേറ്റ് ഫ്രം എ യൂണിറ്റി. കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് പി വി ബൈ എൻ ആർ ടി അല്ലേ, പി വി ബൈ എൻ ആർ ടി ആണ്. ഇവിടെ ഒരു കണ്ടീഷൻ പറയാണ്, ഇസഡിന്റെ വാല്യൂ വൺ ആണെങ്കിൽ അത് ഐഡിയൽ ഗ്യാസ് ആണ് കേട്ടോ. ഇസഡിന്റെ വാല്യൂ വൺ ആണെങ്കിൽ ഐഡിയൽ ഗ്യാസ് ആണ്. ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കുറവാണെങ്കിൽ ഇന്റർമോളിക്കുലർ അട്രാക്ഷൻ എക്സിസ്റ്റ്. കംപ്രസിബിലിറ്റി ഫാക്ടറായ ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കുറവാണെങ്കിൽ അവിടെ ഇന്റർമോളിക്കുലർ അട്രാക്ഷൻ ഉണ്ട്. ആൻഡ് ഗ്യാസ് മോളിക്യൂൾ ക്യാൻ ഫീൽ ഈച്ച് അതേഴ്സ് പ്രസൻസ്. ഗ്യാസ് മോളിക്യൂൾസ് ക്യാൻ ഫീൽ ഈച്ച് അതേഴ്സ് പ്രസൻസ്. അത് ഓർത്തിരിക്കുക. നമുക്കിവിടെ ഒന്ന് കാണാം. ഇസഡ് ഐഡിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ ആണ്. ഈ ലൈൻ ആണ് ഈ കാണുന്നത്. ഇസഡ് ഈക്വൽ ടു വൺ, അതാണ് സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് കാണുന്നു. ഇസഡ് ഈക്വൽ ടു വൺ. ഓക്കെ,
റിയൽ ഗ്യാസസ് അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു ഡിവിയേറ്റ് ചെയ്യുന്ന റിയൽ ഗ്യാസ് ഡിവിയേറ്റ് ചെയ്യുന്നതാണ് ഇവിടെ റിയൽ ഗ്യാസ് ചില റിയൽ ഗ്യാസുകൾ നേരെ താഴോട്ട് വരുന്നു അത് കഴിഞ്ഞവിടെ ഡിക്രീസ് ചെയ്തിട്ട് ഒരു മിനിമം പൊസിഷനിൽ എത്തുന്നു അത് മിനിമം കഴിഞ്ഞിട്ട് അത് മുകളിലോട്ട് ഇൻക്രീസ് ചെയ്യുന്നു അല്ലേ അതാണ് റിയൽ ഗ്യാസിന്റെ കാര്യങ്ങൾ കാണിക്കുന്നത് ഇവിടെ വൺ ആണെങ്കിൽ വണ്ണിൽ കുറവാണെങ്കിൽ നമ്മൾ പഠിച്ചു അവിടെ അട്രാക്ഷൻ ഡോമിനേറ്റ്സ് പാർട്ടിക്കിൾസ് തമ്മിൽ അട്രാക്ഷൻ ഉണ്ട് ഇനി അതാണ് ഇപ്പം നമ്മൾ ഈ ഗ്രാഫിലൂടെ കാണുന്നത് ഇസഡിൻ്റെ വാല്യൂ വണ്ണിൽ കുറവാണെങ്കിൽ ആ ഗ്യാസിലെ അട്രാക്ഷൻസ് ഡോമിനേറ്റ്സ് അട്രാക്ഷൻ ഉണ്ട് ഇൻ്റർ മോളിക്യൂലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട് ഇനി വണ്ണിൽ കൂടുതലാണെങ്കിൽ ബിഹേവ് ആസ് ആൻ ഐഡിയൽ ഗ്യാസ് അണ്ടർ റീസണബിൾ കണ്ടീഷൻ റിപ്പൽഷൻ ഡോമിനേറ്റ്സ് റിപ്പൽഷൻ ആണ് വണ്ണിൽ കൂടുതലാണെങ്കിൽ അവിടെ കാണിക്കുന്നത് റിപ്പൽഷൻ ഡോമിനേറ്റ്സ് നമ്മൾ വൈ ആക്സിസിനകത്ത് കംപ്രസിബിലിറ്റി ഫാക്ടറും എക്സ് ആക്സിനകത്ത് പ്രഷറുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അന്നേരം അതിൻ്റെ ഗ്രാഫാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇസഡ് ഈക്വൽ ടു വൺ എന്ന് പറയുന്നത് ഐഡിയൽ ഗ്യാസ് ബിഹേവിയർ ഐഡിയൽ ഗ്യാസിൻ്റെയാണ് ഇത് കാണിച്ചിരിക്കുന്നത് അടുത്തതെല്ലാം റിയൽ ഗ്യാസസ് ആണ് കാണിച്ചിരിക്കുന്നത് ചില റിയൽ ഗ്യാസിൻ്റെ ഗ്രാഫ് ഒന്നിൽ കുറവാണ് അങ്ങനെയുള്ളടത്ത് അട്രാക്റ്റീവ് ആണ് അട്രാക്റ്റീവ് ക്യാരക്ടർ ഡോമിനേറ്റ്സ് അതുപോലെ വണ്ണിൽ കൂടുതലാണെങ്കിൽ റിപ്പൽഷൻ ഡോമിനേറ്റ്സ് ഓക്കെ അപ്പൊ ഏതൊക്കെയാണ് അട്രാക്ഷൻ കാണിക്കുന്ന ഗ്യാസ് നോക്കാം ഐഡിയൽ ഗ്യാസ് ഏതാ വണ്ണ് പ്രഷർ ആക്സിസിന് പാരലൽ ആയിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരുവാണ് അന്നേരം അത് വണ്ണാണ് ഐഡിയൽ ഗ്യാസിൻ്റെ അത് ഓർത്തിരിക്കുക അതുപോലെ ഇതേ താഴോട്ട് ഇവിടെ വന്നിട്ട് പി വി ബൈ ആർ ടി കൊണ്ട് നമ്മൾ കുറഞ്ഞു കുറഞ്ഞ് ലോ പ്രഷറിൻ്റെ അവിടെ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞു വരുന്നു കുറഞ്ഞ് വന്നിട്ട് മിനിമത്തിൽ വന്നിട്ട് അത് പിന്നെ അത് കൂടി കൂടി അങ്ങ് പോകുന്നു അങ്ങനെയുള്ള ഗ്യാസുകളാണ് അമോണിയ മീഥെയ്ൻ സി ടു എച്ച് ഫോർ ഇതെല്ലാം എന്താണ് അങ്ങനെയുള്ള ഗ്യാസുകളാണ് അട്രാക്ഷൻ ഡോമിനേറ്റ്സ് ആണ് ഇനി ചില ഗ്യാസ് ഉണ്ട് അത് ഒന്നിൽ കൂടുതലാണ് അവിടെ റിപ്പൽഷൻ ആണ് ഡോമിനേറ്റ് ചെയ്യുന്നത് ഹൈഡ്രജൻ എച്ച് ടു ഗ്യാസ് ഒക്കെ അങ്ങനെയാണ് റിപ്പൽഷൻ ഡോമിനേറ്റ്സ് നിങ്ങൾക്ക് ഗ്രാഫ് കണ്ടാൽ അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ അട്രാക്ഷനും റിപ്പൽഷനും ഐഡിയൽ ബിഹേവിയറും ഒക്കെ മനസ്സിലാക്കണം ഇൻ കേസ് ഓഫ് ഐഡിയൽ ഗ്യാസ് പി വി ദാറ്റ് ഈക്വൽ എൻ ആർ ടി അതുകൊണ്ട് ഇസഡ് എന്ന് പറയുന്നത് ഇസഡിന്റെ വാല്യൂ വണ്ണ് ഓർത്തിരിക്കുക കംപ്രസിബിലിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ പി വി ബൈ എൻ ആർ ടി ആണ് അന്നേരം അതിന്റെ ഐഡിയൽ ഗ്യാസിന് ഇസഡ് ഈക്വൽ ടു വൺ ആണ് ഇൻ കേസ് ഓഫ് റിയൽ ഗ്യാസ് പി വി നോട്ട് ഈക്വൽ ടു എൻ ആർ ടി സോ ഇസഡ് നോട്ട് ഈക്വൽ ടു വൺ ഇസഡ് നോട്ട് ഈക്വൽ ടു വൺ രണ്ട് കേസ് ഉണ്ടാകാം ഒന്നെങ്കിൽ ഇസഡ് വണ്ണിനേക്കാൾ കുറവാകാം അല്ലെങ്കിൽ വണ്ണിനേക്കാളും കൂടുതലാകാം ഇസഡിന്റെ വാല്യൂ കംപ്രസിബിലിറ്റി ഫാക്ടറിന് റിയൽ ഗ്യാസിന് രണ്ട് വാല്യൂസ് ഉണ്ട് ഒന്നെങ്കിൽ ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കൂടാം അല്ലെങ്കിൽ വണ്ണിൽ കുറയാം വെൻ ഇസഡ് ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കുറവാണെങ്കിൽ ഇറ്റ് ഈസ് എ നെഗറ്റീവ് ഡീവിയേഷൻ ഇറ്റ് ഷോസ് ദാറ്റ് ദ ഗ്യാസ് ഇസ് മോർ കംപ്രസിബിൾ ദാൻ എക്സ്പെക്ടഡ് ഫ്രം ഐഡിയൽ ബിഹേവിയർ ഗ്യാസ് മോർ കംപ്രസിബിൾ ആണ് കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കുറവാണെങ്കിൽ നെഗറ്റീവ് ഡീവിയേഷൻ ആണ് കാണിക്കുന്നത് ഇനി പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഇസഡിന്റെ വാല്യൂ വണ്ണിൽ കൂടുതലാണെങ്കിൽ പോസിറ്റീവ് ഡീവിയേഷൻ ആണ് ഇറ്റ് ഷോസ് ദാറ്റ് ഗ്യാസ് ഇസ് ലെസ് കംപ്രസിബിൾ ഗ്യാസ് ഇസ് ലെസ് കംപ്രസിബിൾ ദാൻ എക്സ്പെക്ടഡ് ഫ്രം ഐഡിയൽ ബിഹേവിയർ ലെസ് കംപ്രസിബിളും മോർ കംപ്രസിബിൾ ഗ്യാസിനെയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത് ആരാണ് മാനദണ്ഡം ഇടയ്ക്കിരിക്കുന്ന ആരാണ് ഐഡിയൽ ഗ്യാസ് ഐഡിയൽ ബിഹേവിയർ ആണ് ഇടയ്ക്കിരിക്കുന്നത് ലെസ് കംപ്രസിബിളും മോർ കംപ്രസിബിളും ഇസഡ് വണ്ണിൽ കുറവാണെങ്കിൽ എന്താണ് മോർ കംപ്രസിബിൾ വണ്ണിൽ കൂടുതലാണെങ്കിൽ ലെസ് കംപ്രസിബിൾ നമുക്കിവിടെ ഒന്ന് കാണാമല്ലോ ആരൊക്കെയാണ് മോർ കംപ്രസിബിൾ കാർബൺ ഡൈ ഓക്സൈഡ് സി എച്ച് ഫോർ അതൊക്കെ എന്താണ് മോർ കംപ്രസിബിൾ ലെസ് കംപ്രസിബിൾ ആണ് നൈട്രജൻ ഹൈഡ്രജൻ ഒക്കെ ഐഡിയൽ ഗ്യാസ് ആണ് ഈ കാണിച്ചിരിക്കുന്ന സ്ട്രെയിറ്റ് ലൈന് ഫോർ ഐഡിയൽ ഗ്യാസ് ഇസഡ് ഈക്വൽ ടു വൺ അറ്റ് ഓൾ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ സോ ദ ഗ്രാഫ് ഓഫ് ഇസഡ് വേഴ്സസ് പ്രഷർ വിൽ ബി എ സ്ട്രെയിറ്റ് ലൈൻ പാരലൽ ടു പ്രഷർ ആക്സിസ് ഫോർ റിയൽ ഗ്യാസസ് വാല്യൂ ഇസഡ് ഡീവിയേറ്റ് ഫ്രം എ യൂണിറ്റി റിയൽ ഗ്യാസിന് യൂണിറ്റി ഇതാണ് വൺ എന്ന് പറയുന്നത് ഐഡിയൽ ഗ്യാസിന്റെയാണ് വൺ അത് റിയൽ ഗ്യാസുകൾ ആ വണ്ണിൽ നിന്ന് വ്യത്യാസം കാണിക്കുന്നു ഒന്നെങ്കിൽ വണ്ണിൽ കുറവാകാം അതാണ് നെഗറ്റീവ് ഡീവിയേഷൻ അല്ലെങ്കിൽ വണ്ണിൽ കൂടുതലാകാം അതാണ് പോസിറ്റീവ് ഡീവിയേഷൻ നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നത് മോർ കംപ്രസിബിൾ ഗ്യാസ് നേച്ചറാണ് മറ്റേത് ലെസ് കംപ്രസിബിൾ നേച്ചർ ഓക്കെ ഇവിടെ കാണുകയാണ് ഐഡിയൽ ഗ്യാസ് ഇതാണ് റിയൽ ഗ്യാസ് വണ്ണിന്റെ വ്യത്യാസം കാണിക്കുന്നതാണ് റിയൽ ഗ്യാസ് അമോണിയ വണ്ണിൽ കുറവാണ് നെഗറ്റീവ് ഡീവിയേഷൻ ആണ് ഹൈഡ്രജൻ ഹീലിയം ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് ഇത് ഗ്രാഫ് ഒക്കെ വരയ്ക്കാൻ നമ്മൾ പഠിക്കണം റിയൽ ഗ്യാസും ഐഡിയൽ ഗ്യാസും ഒക്കെ ഓക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കൈനറ്റിക് മോളിക്യുലാർ തിയറിയാണ് പഠിച്ചത് വാണ്ടർവാൾസ് ഇക്വേഷൻ പഠിച്ചു
ഇതെല്ലാം നിങ്ങൾ എൻസിആർടി ടെക്സ്റ്റ് വായിച്ച് വായിക്കുക. അതുപോലെ എൻ്റെ പ്രീവിയസ് ക്ലാസ്സുകൾ കാണുവാൻ ഈ ചാനൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. ഗോഡ് ബ്ലെസ് യു.